നമ്മൾ ഇതിന് മുന്നേ നോക്കിയിരുന്നത് നമ്മൾ ചാനലിന് കോപ്പിറൈറ്റ് അതുപോലെ കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് ഉണ്ടോന്നാണ്. ഇപ്പം നമുക്ക് ഓരോ വീഡിയോക്കും അതാത് വീഡിയോക്കും നോക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയാം. അതിനുവേണ്ടി നമ്മൾ അപ്പോൾ അതിനുവേണ്ടി നമ്മൾ YT സ്റ്റുഡിയോ ഓപ്പൺ ചെയ്തതിന് ശേഷം ഗൂഗിൾ ക്രോമിൽ YT സ്റ്റുഡിയോ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സൈഡിൽ വീഡിയോയുടെ ഒരു എംബ്ലം കാണാം. ആ എംബ്ലത്തിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ അപ്ലോഡ് ചെയ്ത എല്ലാ വീഡിയോസും അവിടെ ഉണ്ടാവും. താഴോട്ട് വന്നു കഴിഞ്ഞാൽ അതുപോലെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് നമ്മൾ ലൈവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ലൈവിൻ്റെ വീഡിയോസും ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ലൈവിൻ്റെ വീഡിയോ ഉണ്ടെങ്കിൽ ലൈവ് ഉണ്ടാവും, അതുപോലെ നമ്മൾ അപ്ലോഡ് ചെയ്തുണ്ടാവും. അപ്പോൾ ആ അപ്ലോഡിൻ്റെ നേരെ താഴെ തന്നെ ഉണ്ട് ഒരു മൂന്ന് വരകൾ കാണാം. വീഡിയോ ഏതാണ് ആ വീഡിയോ സെലക്ട് ചെയ്തതിന് ശേഷം അപ്പോൾ ആ വരയിലൊന്ന് നമ്മൾ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് മുകളിൽ തന്നെ ഒരു ഓപ്ഷൻ കാണാം, കോപ്പി റൈറ്റ് ക്ലെയിംസ് എന്നുള്ളത്. അപ്പോൾ ആ ഓപ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഇതുപോലൊരു ഒരാളിങ്ങനെ നോക്കുന്ന ചിത്രം കാണാം. അപ്പോൾ ഇതിൻ്റെ താഴെ നിങ്ങളുടെ ചാനലിന് ഇതുവരെ കോപ്പിറൈറ്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എങ്കിൽ ഇതിന് താഴെ ഉണ്ടാവും കോപ്പിറൈറ്റ് ഉണ്ട് എന്നുള്ളത്. ഇത് കോപ്പിറൈറ്റ് ഇല്ലാത്ത കാരണം ഒരു പ്രശ്നവുമില്ല. അത് ഓരോ വീഡിയോക്കും നമ്മൾ നമ്മുടെ ചാനലിലുണ്ടെങ്കിൽ ഓരോ വീഡിയോ ഏത് വീഡിയോക്കാണെന്ന് നമ്മൾ നോക്കേണ്ടി വരും. എന്നിട്ട് ചിലപ്പോൾ ആ വീഡിയോ റിമൂവ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അതിൻ്റെ മ്യൂസിക് റിമൂവ് ചെയ്യേണ്ടി വരും. വീഡിയോ ഒക്കെ ആണെങ്കിൽ വീഡിയോ തന്നെ റിമൂവ് ചെയ്യേണ്ടി വരും. അതുപോലെ വയലേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ അത് അപ്പം വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അത് നിങ്ങൾക്ക് ഏത് വീഡിയോയുടെ ആണ് അറിയേണ്ടത് എങ്കിൽ ആ വീഡിയോ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിനുശേഷം ആ മൂന്ന് ഡോട്ടിൽ അമർത്തി ആ ക്ലെയിം എന്നുള്ളത് അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോക്ക് കോപ്പി റൈറ്റ് ഉണ്ടോ എന്നുള്ളത് അറിയാൻ കഴിയും. അപ്പം നമ്മൾ ലൈവിലും ഉണ്ടാവും, ലൈവിലും കിട്ടും കോപ്പി റൈറ്റ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൈവ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ റേഡിയോ അല്ലെങ്കിൽ ടി വി അല്ലെങ്കിൽ മൊബൈലിൽ പാട്ട് കേൾക്കുക അങ്ങനെയൊക്കെ ഉള്ളത് ഉണ്ടെങ്കിൽ അത് നമ്മളെ ലൈവിലൂടെ വന്നു കഴിഞ്ഞാൽ അപ്പോഴും നമുക്ക് അതിനും കോപ്പി റൈറ്റ് കിട്ടും ആ പാട്ടുകൾ. അതുപോലെ ലൈവിൽ കുട്ടികളൊന്നും പങ്കെടുപ്പിക്കാൻ പറ്റില്ല, അതൊക്കെ കോപ്പ ആക്ടിൽ വരും. നമുക്ക് ആളൊന്ന് വീഡിയോ അതിൻ്റെ നേരെ തൊട്ട് താഴെ തന്നെ ഒരു ബോക്സ് ഉണ്ടാകും, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. ആ ഓപ്ഷനിൽ എല്ലാ വീഡിയോയിനെ കുറിച്ചും എല്ലാ വീഡിയോൻ്റെയും അറിയാൻ കഴിയും അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ആളൊന്നാക്കി കഴിഞ്ഞാൽ എല്ലാ വീഡിയോക്കും കോപ്പി റൈറ്റ് ഉണ്ടോയെന്ന് അറിയാം.
വരുന്നത് എങ്ങനെയാണെന്നിപ്പോൾ നിങ്ങൾക്ക് അറിയാം, അറിയാത്തവർക്ക് വേണ്ടി പറയാം. അവർ നമ്മളൊരു പാട്ട് നമ്മൾ സെലക്ട് ചെയ്തുകൊണ്ടുവന്ന് നമ്മുടെ വീഡിയോക്ക് നമ്മളത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ വന്നിട്ട് കോപ്പിറൈറ്റ് ക്ലെയിം കൊടുക്കുമ്പോഴാണ് നമുക്ക് ഈ കോപ്പിറൈറ്റ് ക്ലെയിം നമുക്ക് നമ്മുടെ ചാനൽ കാണാൻ കഴിയുന്നത്. അല്ലാത്ത പക്ഷം ആ യഥാർത്ഥ അതിൻ്റെ ഉടമസ്ഥൻ കൊടുക്കാത്ത പക്ഷം നമുക്ക് കോപ്പിറൈറ്റ് ക്ലെയിം ഉണ്ടാവില്ല.